Hare Krishna, Jai Sri Krishna Chaitanya Prabhu Nityananda, Hare Krishna, Hare Krishna, Hare Krishna Mataji. Hare Krishna, Hare Hare Pranam. Krishna Mataji. Hare Krishna Pranam. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. Hare Krishna, Pranam Mataji. ഹരേ കൃഷ്ണ മാതാജി. ആ തുടങ്ങാം അല്ലെ? ഒരു മിനിറ്റും കൂടെ ഉണ്ട്. 2:25 ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യേ പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ശ്രീ രാധ ഗവൺമെന്റ് ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 10. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്കുള്ള പ്രയാണം. ശ്ലോകം. Hare Krishna Mataji. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. അന്യോന്യമാസീത് സങ്കൽപ ഉത്തമ ശ്ലോക ചേതസാം കൗരവേന്ദ്ര പുരസ്ത്രീണാം സർവശ്രുതി മനോഹരഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യോന്യമാസീത് സങ്കൽപ ഉത്തമ ശ്ലോക ചേതസാം കൗരവേന്ദ്ര പുരസ്ത്രീണാം സർവശ്രുതി മനോഹരഃ. കൃഷ്ണ. അന്യോന്യം അന്യോന്യം ആസീത് ഉണ്ടായിരുന്നു. സങ്കൽപ സംസാരം. ഉത്തമ ശ്ലോകങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമ്പൊരുൾ. ചേതസാം അവണ്ണം ഹൃദയങ്ങൾ മുഴുകിയവർ. കൗരവ ഇന്ദ്ര കുരുവംശ രാജാവ്.
പുര രാജധാനി സ്ത്രീണാം എല്ലാ സ്ത്രീജനങ്ങളും സർവ എല്ലാ ശ്രുതി വേദങ്ങൾ മനോമോഹനമായ വർത്തനം ഭാക്തമേസി ഭക്തി വേദാന്ത സംശ്ല പ്രഭുവാക്കിച്ചെ ഉത്തമ ശ്ലോകങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ഗുണവിചാരങ്ങളിൽ ആമഗ്നരായ ഹസ്തിനപുരത്തിലെ ഭവനങ്ങളുടെ മട്ടുപ്പാവിൽ നിന്നിരുന്ന എല്ലാ സ്ത്രീജനങ്ങളും അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ചു. ഈ വർത്തമാനം വേദമന്ത്രങ്ങളെക്കാൾ അധികതരമായി ആകർഷകമായിരുന്നു. അപ്പോ നമ്മൾ ഈ ഒരു അധ്യായത്തിന്റെ പേര് ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് പ്രയാണം ചെയ്യുന്നു അല്ലെ, അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ തുടക്കത്തിൽ നമ്മൾ എന്താ കണ്ടത്? സൂത ഗോസ്വാമിയോട് ശൗനകാദി മഹർഷിമാര് ചോദിക്കുന്നു, യുധിഷ്ഠിര മഹാരാജാവ് ഇങ്ങനെ നേടിയെടുത്ത അവനവന്റെ, അതായത് യുധിഷ്ഠിര മഹാരാജാവിന്റെ തന്നെ രാജ്യമാണ് അല്ലെ, സ്വന്തം രാജ്യം, അത് യഥാർത്ഥത്തിൽ ആസ്വദിച്ച് ഭരിച്ചോ? അതിന് സാധിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പോ അതിന് ഉത്തരമായിട്ട് സൂത ഗോസ്വാമി മറുപടി പറഞ്ഞു. എങ്ങനെയാണ് യുധിഷ്ഠിരൻ രാജ്യം ഭരിച്ചത്? ഒരു കർത്തവ്യം എന്ന നിലയിൽ അല്ലെ. ഒരു അച്ഛൻ എങ്ങനെയാണോ മക്കളെ സംരക്ഷിക്കുന്നത്, അതുപോലെ യുധിഷ്ഠിര മഹാരാജാവ് ആ രാജ്യത്തിലെ മുഴുവൻ പ്രജകളെയും സംരക്ഷിച്ചു. എന്തൊക്കെ കൊടുത്തിട്ട്? ഭൗതികമായിട്ടുള്ളതും ഐശ്വര്യങ്ങളും കൊടുത്തു, അതുപോലെ ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടുന്ന കാര്യങ്ങളും ആ രാജ്യത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി യുധിഷ്ഠിര മഹാരാജാവ് ചെയ്തു. പിന്നെ എന്തൊക്കെയാണ് യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജ്യത്തിൽ ഉണ്ടായിരുന്ന ഐശ്വര്യങ്ങൾ എന്ന് നമ്മൾ കണ്ടു അല്ലെ. പശുക്കൾ നന്നായി പാൽ ചുരത്തിയിരുന്നു, ഭൂമി നന്നായിട്ട് ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നന്നായി കൊടുത്തു. അതുപോലെ സമുദ്രം, അതുപോലെ തന്നെ മുത്തുകള്, രത്നങ്ങള്, പവിഴങ്ങള്, ഇതൊക്കെ ധാരാളം ഉണ്ടായി. പട്ടുനൂല്, പരുത്തി ഒക്കെ ലഭിച്ചു. അപ്പൊ ഇതൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ വ്യവസായങ്ങളുടെ ആവശ്യമില്ല എന്ന് പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായി അല്ലെ. നമ്മൾ ഇന്നത്തെ കാലത്ത് കാണുന്ന പോലത്തെ വ്യവസായശാലകൾ അന്ന് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇന്ന് കാണുന്നതിനേക്കാൾ സർവ്വ ഐശ്വര്യങ്ങളും അന്നുണ്ടായിരുന്നു. അതുപോലെ ഒരു കമ്പാരിസണും പറയണ്ടായി. അന്നത്തെ കാലത്തെ ആളുകള് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ എന്തൊക്കെയായിരുന്നു? സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ചെമ്പ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ, പിച്ചള, അതൊക്കെ കൊണ്ടുണ്ടാക്കിയതാണ്. ഇന്ന് എന്താണ് നമുക്കുള്ളത്? പ്ലാസ്റ്റിക്കും പാള കൊണ്ടുള്ള പാത്രങ്ങളും ഒക്കെയാണ് നമുക്ക് ഇന്ന് ഉള്ളത് അല്ലെ. ആ ഒരു ദാരിദ്ര്യത്തിന്റെ ഒരു സൂചനയാണ് അത് തരുന്നത്. അന്നത്തെ കാലത്ത് എത്രമാത്രം സാമ്പത്തികമായ പുരോഗതി ഉണ്ടായിരുന്നു. അത് വ്യാവസായികമായിട്ടുള്ള പുരോഗമനം ഇല്ലായിരുന്നു എങ്കിൽ പോലും എല്ലാവരും സർവ്വ ഐശ്വര്യങ്ങളോടും കൂടിയാണ് ജീവിച്ചിരുന്നത് ആ കാലഘട്ടങ്ങളിൽ. അത് നമ്മൾ കണ്ടു അല്ലെ. അങ്ങനെ യുധിഷ്ഠിരന്റെ ഈ ഐശ്വര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ദ്വാരകയിലേക്ക് തിരിച്ചു പോകാൻ ഇറങ്ങി അല്ലെ. അങ്ങനെ തിരിച്ചു പോകാൻ ഇറങ്ങി എല്ലാവരോടും യാത്ര പറയുമ്പോ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു ഭഗവാൻ യുധിഷ്ഠിരന്റെ ഇളയ സഹോദരന്റെ സ്ഥാനത്താണ് അല്ലെ. ഒരു മനുഷ്യനെ പോലെ പെരുമാറുന്ന ഭഗവാൻ യുധിഷ്ഠിരന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു അല്ലെ. അതുപോലെ അർജുനനോടും ഭീമനോടും ഒക്കെ ആലിംഗനം ചെയ്തു, ആശ്ലേഷിച്ചുകൊണ്ടാണ് പോയത്. അപ്പോ ഭഗവാനാണ് എന്നുള്ളത് ആർക്കറിയാം? യുധിഷ്ഠിരന് അറിയാം അല്ലെ. എന്നിരിക്കലും തന്റെ റിലേറ്റീവ് എന്ന രീതിയിൽ ആ റിലേഷൻഷിപ്പിന്റെ ബേസില് ഭഗവാൻ യുധിഷ്ഠിരന്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയുണ്ടായി എന്ന് കണ്ടു. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടല്ലേ, യദ്യദാചരതി ശ്രേഷ്ഠഃ തത്തദേവേ തരോജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. ഭഗവാൻ ആചരിച്ച് കാണിച്ചു തരാണ് എങ്ങനെ വേണം നമ്മൾ പെരുമാറാൻ എന്നുള്ളത്. അപ്പൊ നമ്മൾ അതിൻ പ്രകാരം തന്നെ വേണം ആചരിച്ചു പോരാനായിട്ട്. അപ്പൊ അതും കഴിഞ്ഞ് ഭഗവാൻ ഇറങ്ങുമ്പോ സ്ത്രീകൾ, അവിടെ ഹസ്തിനപുരിയിലുള്ള സ്ത്രീകൾ എന്താ ചെയ്തത്? അവർക്കുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞത് എന്താണ് നമ്മൾ കണ്ടത്? ലജ്ജ അല്ലെ. പുരുഷന്മാരോട് അമിതമായിട്ട് സംസാരിക്കാതിരിക്കുന്ന തരത്തിലുള്ള ഒരു ലജ്ജ കാരണം അവർക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ പറയുണ്ടായി, സ്ത്രീകള് ലജ്ജ ഉള്ളവരായിരിക്കണം. കാരണം അത് അനാവശ്യമായിട്ട് നമ്മൾ പുരുഷന്മാരോട് ഇടപെടാതിരിക്കാൻ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പഴയ കാലത്തും ഈ പർദ്ദ പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. നമ്മൾ ഇന്ന് കാണുന്ന മുഹമ്മദീയ സംസ്കാരത്തിലല്ല ഈ പർദ്ദയൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പ്രഭുപാദർ അവിടെ എടുത്തു പറയുണ്ടായി. അപ്പോ അവരൊക്കെ മട്ടുപ്പാവിൽ പോയിട്ടാണ് ഭഗവാന്റെ യാത്ര പോകുന്നത് കാണുണ്ടായത്. എങ്ങനെയാ കാണുണ്ടായത്? ലജ്ജയോടുകൂടി, ഭഗവാനോടുള്ള ഇഷ്ടമുണ്ട് അല്ലെ, ലജ്ജയോടുകൂടി ഭഗവാന്റെ നേരെ പുഷ്പവൃഷ്ടി ചെയ്തുകൊണ്ട് അവരെ ഭഗവാനെ യാത്രയാക്കുകയാണ് ചെയ്തത്. അവർക്കൊക്കെ ഭയങ്കരമായി കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു അല്ലെ. എന്തുകൊണ്ടാണ് കണ്ണുനീര്? അവരൊന്നും ഭഗവാനോട് നേരിട്ട് ഇടപഴകിയിട്ടില്ല എങ്കിലും ഭഗവാനെ കുറിച്ച് കേട്ടറിഞ്ഞ് അവർ ഭഗവാനോട് നേരിട്ട് കാണുന്ന അതേ ഒരു ഇഷ്ടം, സ്നേഹം അവരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഭഗവാൻ തിരിച്ചു പോകുമ്പോ സഹിക്കാൻ പറ്റാത്ത വിഷമം ഉണ്ടായത്. പിന്നെ പാണ്ഡവർക്കും അതുപോലെ തന്നെ ഒന്നിച്ച് ഉണ്ടു ഉറങ്ങി നടന്ന പാണ്ഡവർക്കും ഭഗവാനെ പിരിയുന്നതിൽ വളരെ വിഷമമുണ്ടായി.
അങ്ങനെ ഭഗവാൻ ദ്വാരകയിലേക്ക് പോവാൻ തേരിൽ കയറിയപ്പോ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? സാത്വികിയും ഉദ്ധവരും ഉണ്ടായിരുന്നു അല്ലെ. ഉദ്ധവർ അവർ രണ്ടുപേരും ഭഗവാന് വിശരിയൊക്കെ എടുത്ത് വീശി കൊടുത്തോണ്ട് യാത്ര ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോ ചുറ്റിലുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തു? ഭഗവാനെ സ്തുതിച്ചു അല്ലെ. സ്തുതി ഗീതങ്ങൾ പാടി. അവിടെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ക്ലാസ് നിർത്തിയത് അല്ലെ. അപ്പൊ ഇനി ഇവിടുത്തെ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഉത്തമ ശ്ലോകങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ഗുണവിചാരങ്ങളിൽ ആമഗ്നരായ ഹസ്തിനപുരത്തിലെ ഭവനങ്ങളുടെ മട്ടുപ്പാവിൽ നിന്നിരുന്ന എല്ലാ സ്ത്രീജനങ്ങളും അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ചു. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു അല്ലെ, അവരൊക്കെ മട്ടുപ്പാവിൽ പോയിരുന്നാണ് ലജ്ജയോടുകൂടി ഭഗവാനെ വീക്ഷിച്ച് ഭഗവാന്റെ നേരെ പുഷ്പങ്ങളൊക്കെ ചൊരിഞ്ഞ് ഭഗവാനെ യാത്രയാക്കുന്നതിനുള്ള വിഷമത്തിൽ ഇരിക്കുന്നത് അല്ലെ. അങ്ങനെ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അവർക്ക്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണവിചാരങ്ങളിൽ ആമഗ്നരായ ഹസ്തിനപുരത്തിലെ ഭവനങ്ങളുടെ മട്ടുപ്പാവിൽ നിന്നിരുന്ന സ്ത്രീജനങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ചു. ഈ കാര്യം നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? 10ാമത്തെ അധ്യായത്തില് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. അതായത് ഭഗവാനെ പറ്റി ചിന്തിക്കുന്ന ആളുകൾ അല്ലെ, ഭഗവാനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ കഥകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തുഷ്യന്തി ച രമന്തി ച, അവരെ സന്തോഷത്തിൽ ഇരിക്കും. അതാണ് ഇവിടെ ഈ ഹസ്തിനപുരത്തിലെ ഭവനങ്ങളുടെ മട്ടുപ്പാവിൽ ഇരിക്കുന്ന സ്ത്രീകളും എന്താണ് ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളിൽ ഗുണവിചാരങ്ങളിൽ ആമഗ്നരായിരുന്നു. അവരെന്താ ചെയ്തത്? അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ചു, ഭഗവാനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഈ വർത്തമാനം വേദമന്ത്രങ്ങളെക്കാൾ അധികതരമായ ആകർഷകമായിരുന്നു. അപ്പോ ഭഗവാന് നേരെ വേദമന്ത്രങ്ങൾ ഉരുവിടുന്നത് പോലെയാണ് ഭഗവാനെ കുറിച്ച് വെറുതെ ഭഗവാന്റെ ഗുണങ്ങളും രൂപങ്ങളും ഒക്കെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വർണ്ണിക്കുന്നത് വേദമന്ത്രങ്ങൾ ഉരുവിടുന്നത് പോലെ ആകർഷകമായിരുന്നു എന്നാണ് പറയുന്നത്. അർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സർവ്വ വേദ സാഹിത്യങ്ങളിലെയും ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാകുന്നു എന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വേദങ്ങൾ, രാമായണം, മഹാഭാരതം തുടങ്ങിയ സാഹിത്യങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നു. എന്നാൽ ഭാഗവതത്തിൽ സവിശേഷമായി പരമപുരുഷനായ ഭഗവാനെ സംബന്ധിച്ചവ മാത്രം പരാമർശിച്ചിരിക്കുന്നു. ആകയാലാണ് കുരുവംശ രാജാക്കന്മാരുടെ രാജധാനിയിലെ എല്ലാ ഭവന മട്ടുപ്പാവിലെയും സ്ത്രീജനങ്ങളുടെ ഭഗവാനെ കുറിച്ചുള്ള സംസാരം വേദമന്ത്രങ്ങളെക്കാളും ഹൃദ്യമായിരുന്നത്. ഭഗവാനെ സ്തുതിച്ച് ആലപിക്കപ്പെടുന്നത് എന്തും ശ്രുതി മന്ത്രമാകുന്നു. ഗൗഡീയ സമ്പ്രദായത്തിലെ ഒരു ആചാര്യനായ നരോത്തമദാസ ഠാക്കൂർ സരളമായ ബംഗാളി ഭാഷയിൽ രചിച്ച ഗീതങ്ങളുണ്ട്. എന്നാൽ നരോത്തമദാസ ഠാക്കൂർ രചിച്ച ഈ ഗീതങ്ങളൊക്കെയും വേദമന്ത്രങ്ങളോളം ശ്രേഷ്ഠമാണെന്ന് അതേ സമ്പ്രദായത്തിലെ പണ്ഡിതാചാര്യനായ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അംഗീകരിച്ചിട്ടുണ്ട്. വിഷയ പ്രാധാന്യമാണ് അതിന് കാരണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു അല്ലെ, വേദേശ്ച അഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. ഭഗവാൻ നിന്നാണ് വേദങ്ങൾ വന്നിട്ടുള്ളത്. ഭഗവാനെ കുറിച്ച് അറിയലാണ് വേദങ്ങളുടെ ലക്ഷ്യം. ഭഗവാൻ തന്നെയാണ് വേദങ്ങൾ ഉണ്ടാക്കിയത്. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്, സർവ്വ വേദ സാഹിത്യങ്ങളുടെയും ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാകുന്നു. അതായത് ഭഗവാനെ കുറിച്ച് അറിയുക, അതാണ് വേദങ്ങളുടെ ലക്ഷ്യം. ഇത് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ ഇങ്ങനെ പാടുന്നതും എന്താണ്? വേദങ്ങൾ, ഇതുപോലെ രാമായണം, മഹാഭാരതം ഇങ്ങനെയുള്ള സാഹിത്യങ്ങളിലൊക്കെയും ആരെക്കുറിച്ചാണ് വർണ്ണിച്ചിരിക്കുന്നത്? ഭഗവാനെ കുറിച്ച് തന്നെയാണ് വർണ്ണിച്ചിരിക്കുന്നത് അല്ലെ. അപ്പോ ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നതും എന്തിനു തുല്യമാകുന്നു എന്നാണ് പറയുന്നത്? വേദമന്ത്രങ്ങൾക്ക് തുല്യമാകുന്നുവെന്ന്, അതായത് ശ്രുതി മന്ത്രം ആകുന്നു എന്നാണ് പറയുന്നത്. ഭഗവാനെ സ്തുതിച്ച് ആലപിക്കപ്പെടുന്നത് എന്തും ശ്രുതി മന്ത്രമാകുന്നു. അപ്പോ ഇവിടെ ഈ മട്ടുപ്പാവിൽ ഇരിക്കുന്ന സ്ത്രീകളൊക്കെയും ഭഗവാനെ കുറിച്ച് വിശേഷിച്ചും പറയാണ് അല്ലെ. മോശം കാര്യങ്ങളല്ല അവിടെ പറയുന്നത്, ഭഗവാനെ സ്തുതിച്ചാണ് അവരൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ അതൊക്കെ വേദമന്ത്രങ്ങൾക്ക് തുല്യമായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ ഗൗഡീയ സമ്പ്രദായത്തിലെ ആചാര്യനായിട്ടുള്ള നരോത്തമ ദാസ ഠാക്കൂർ, അദ്ദേഹത്തിന്റെ ഒരുപാട് കീർത്തനങ്ങളാണ് ഇവിടെ നമ്മുടെ വൈഷ്ണവ ഗീതങ്ങളിലും അതുപോലെ ഇസ്കോണിലും ഒക്കെ ചൊല്ലുന്നത്, കീർത്തനങ്ങൾ ചൊല്ലുന്നത്. അപ്പോ അദ്ദേഹം രചിച്ച ഗീതങ്ങളും അതുപോലെ വിഷയപ്രാധാന്യം ആയതുകൊണ്ട് തന്നെ വേദമന്ത്രങ്ങളോളം ശ്രേഷ്ഠമാണെന്ന് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയണ്ടായി എന്ന് പറയുന്നു. അപ്പോ എന്താണ് വിഷയം? എന്താണ് കാരണം? അതിന് കാരണം ഭാഷ അപ്രധാനവും ശ്രദ്ധാവിഷയം അതിപ്രധാനമാകുന്നു. കാരണം വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ രചിച്ചതൊക്കെ ബംഗാളി ഭാഷയിലാണ്, സംസ്കൃതത്തിലല്ല. അപ്പോ ഭാഷയല്ല പ്രധാനം, എന്താണ്? സബ്ജക്റ്റ് ആണ് പ്രധാനം അല്ലെ. അതിലെ ശ്രദ്ധാവിഷയം അത് പ്രധാനമാണ്. അത് ഭഗവാനെ സംബന്ധിക്കുന്നതായത് കൊണ്ട് തന്നെ അത്
വേദമന്ത്രത്തിന് തുല്യമാണ്. ഭഗവത് ചിന്തയിലും ഭഗവാന്റെ കർമ്മങ്ങളാലും നിമഗ്നരായ സ്ത്രീജനങ്ങൾ എല്ലാവരും ഭഗവത് കൃപയാൽ വേദവിജ്ഞാനത്തിന്റെ അവബോധം വികസിപ്പിച്ചിരുന്നു. ആകയാൽ ആ സ്ത്രീജനങ്ങൾ സംസ്കൃത വ്യുത്പന്നരായ ആയിരുന്നാലും അല്ലാതിരുന്നാലും അവർ ഉച്ചരിക്കുന്നത് എന്തും വേദമന്ത്രങ്ങളെക്കാൾ അധികം ആകർഷകമായിരുന്നു. ഉപനിഷത്തുകളിലെ വേദമന്ത്രങ്ങൾ ചിലപ്പോൾ പരോക്ഷമായി പരമദിവ്യോത്തമ പുരുഷനെ ലക്ഷ്യമാക്കുന്നു. അതേസമയം ഈ സ്ത്രീജനങ്ങളുടെ സംസാരം ഭഗവാനെ കുറിച്ചുള്ള പ്രത്യക്ഷ വർത്തമാനമാകുന്നു. ആയതിനാൽ അവ കൂടുതൽ ഹൃദയത്തെ ആയിരുന്നു. പണ്ഡിത ബ്രാഹ്മണരുടെ ആശീർവാദങ്ങളെക്കാൾ സ്ത്രീജനങ്ങളുടെ സംസാരം അധികം മൂല്യമുള്ളതായി കാണപ്പെട്ടു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഈ പറയുന്ന മട്ടുപ്പാവില് ഇരുന്നുകൊണ്ട് ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ഭഗവാനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ത്രീജനങ്ങൾ ആരും തന്നെ എന്തല്ല, പണ്ഡിതരൊന്നും അല്ല അല്ലെ. അവർക്കൊന്നും സംസ്കൃതം ഒന്നും വെളിങ്ങനെ അറിയില്ല, വേദങ്ങളൊന്നും കാര്യമായിട്ട് അറിയില്ല. പക്ഷെ അവരെന്ത് മാത്രമേ അവർക്ക് അറിയുന്നുള്ളൂ? ഭഗവാന് അവരുടെ മുന്നിൽ വന്നിട്ടുള്ള ആ ഭഗവാൻ അത്യാകർഷകനാണ്. അതുകൊണ്ട് അവര് ഭഗവാനെ കുറിച്ച് തന്നെ പലതും പറയും. ഇത് നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാവാം. നമ്മളെ വീട്ടില് ഒരു അതിഥി വരികയാണെന്ന് വിചാരിക്കാം. നമുക്ക് ആ അതിഥീനെ ഇഷ്ടമാണ്. അതായത് അവരുടെ ഒരുപാട് കാര്യങ്ങൾ, അദ്ദേഹം നല്ലൊരു സമൂഹത്തിൽ നന്നായി പെരുമാറുകയും എല്ലാവർക്കും സഹായമൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ തന്നെയും അവര് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ? അയാൾ നല്ലൊരാളായിരുന്നു കേട്ടോ, അയാൾ അങ്ങനെ ചെയ്തിരുന്നു, അയാൾ ഇങ്ങനെ ചെയ്തിരുന്നു, ഇല്ലേ? നമ്മൾ തന്നെ പറയും അല്ലെ. നമുക്ക് തന്നെ ഒരു എക്സാമ്പിൾ എടുക്കാം. അപ്പോ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ചാകുമ്പോഴോ അത് അത്രമാത്രം വിശേഷമായിട്ട് അവർക്ക് ആ ഒരു ആകർഷണം, അവരുടെ ആ ഉള്ളിലുള്ള ആ ആകർഷണവും ഭഗവാനോടുള്ള ആ ഒരു സ്നേഹവും കാരണം അവർ ഭഗവാന്റെ ലീലകളും ഗുണങ്ങളും ഒക്കെ ഇങ്ങനെ എടുത്തെടുത്ത് പറയാണ്. അത് ഒരുപാട് അറിവുണ്ടായിട്ടോ അല്ലെങ്കിൽ വേദം പഠിച്ചത് കൊണ്ടോ സംസ്കൃതം പഠിച്ചത് കൊണ്ടോ ഒന്നല്ല അവരത് ചെയ്യുന്നത് അല്ലെ. പക്ഷെ അങ്ങനെ ഒരു അറിവും ഇല്ല എങ്കിലും ആ പറയുന്ന കാര്യങ്ങൾക്ക് വേദമന്ത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നാണ് ഇവിടെ ഭാഗവതത്തിൽ പറയുന്നത്. അതിനെ ഇവിടെ ഉപമിച്ചിരിക്കുന്നു. ആയതിനാൽ അവ കൂടുതൽ ഹൃദയത്തെ രമിപ്പിക്കുന്നതായിരുന്നു. പണ്ഡിത ബ്രാഹ്മണരുടെ ആശീർവാദങ്ങളെക്കാൾ സ്ത്രീജനങ്ങളുടെ സംസാരം അധികം മൂല്യമുള്ളതായി കാണപ്പെട്ടു. ഭഗവാനെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് അതിന് മൂല്യം കൂടിയത്. ഓം നമോ ഭഗവതേ വാസുദേവായ സവൈകിലായ പുരുഷ പുരാതനോ ഏക ആസീത വിശേഷ ആത്മനി അഗ്രേ ഗുണേഭ്യോ ജഗദാത്മനീശ്വരേ നിമീലിതാത്മന്യശി സുപ്ത ശക്തിഷു. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവൈകിലായം പുരുഷ പുരാതനോ യ ഏക ആസീത വിശേഷ ആത്മനി അഗ്രേ ഗുണേഭ്യോ ജഗദാത്മനീശ്വരേ നീലിതാത്മന്യശി സുപ്ത ശക്തിഷു. അദ്ദേഹം കൃഷ്ണൻ ഞാൻ സ്മരിക്കുന്നത് പോലെ കില നിശ്ചയമായും അയം ഈ പുരുഷ പരമദിവ്യോത്തമ പുരുഷൻ പുരാതന ആദിമനായ യഹ് ആര് ഏകഹ ഏകൻ ആസീത് നിലകൊണ്ടു അവിശേഷ ഭൗതികമായി പ്രകടനായ ആത്മനി സ്വയം അഗ്രേ സൃഷ്ടിക്ക് മുമ്പ് ഗുണേഭ്യ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ജഗദാത്മനി പരമാത്മാവിനി ഈശ്വരെ പരമപുരുഷനെ നിമീലിത ലയിച്ച് ആത്മൻ ജീവസത്ത നിശിസുപ്ത രാത്രിയിൽ നിഷ്ക്രിയരായ ശക്തിഷു ശക്തികളുടെ വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അവർ പറഞ്ഞു, നാം സ്പഷ്ടമായി സ്മരിക്കുന്ന യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഇതാ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ആവിഷ്കാരത്തിന് മുമ്പ് അദ്ദേഹം മാത്രമാണ് നിലനിന്നിരുന്നത്. രാത്രിയിൽ നിദ്രയിലായിരിക്കുന്നത് പോലെ തങ്ങളുടെ ശക്തികൾ നിഷ്ക്രിയമായി സർവ്വ ജീവാത്മാക്കളും വിലയം പ്രാപിക്കുന്നതും അദ്ദേഹത്തിൽ മാത്രമാണ്. എന്തെന്നാൽ അദ്ദേഹം പരമപുരുഷനാകുന്നു. അപ്പോ ആ മട്ടുപ്പാവിലുള്ള സ്ത്രീകൾ എന്താണ് സംസാരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അവർ പറഞ്ഞു, നാം സ്പഷ്ടമായി സ്മരിക്കുന്ന യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഇതാ. അപ്പോ ഈ കാണുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ആവിഷ്കാരത്തിന് മുമ്പ് അദ്ദേഹം മാത്രമാണ് നിലനിരുന്നത്. അതായത് ഈ ഭൗതിക പ്രകൃതി ഈ ഭൗതിക പ്രകൃതി ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെയും ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മളാരും ഇല്ലായിരിക്കുമ്പോഴും
ഭഗവാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. രാത്രിയിൽ നിദ്രയിലായിരിക്കുന്നത് പോലെ തങ്ങളുടെ ശക്തികൾ നിഷ്ക്രിയമായി സർവ്വ ജീവാത്മാക്കളും വിലയം പ്രാപിക്കുന്നതും അദ്ദേഹത്തിൽ മാത്രമാണ്. അപ്പോൾ പ്രളയം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ എല്ലാ ജീവാത്മാക്കളും ആരിലേക്കാണ് പോകുന്നത്? ഭഗവാനിലേക്കാണ് പോകുന്നത്, അല്ലെ? ഭഗവാന്റെ ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതായത് ബ്രഹ്മാവിന്റെ ഓരോ ദിനാന്ത്യത്തിലും ഒരു നൈമിത്തിക പ്രളയം ഉണ്ടാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അല്ലെ? ഒരു കൽപ്പം കഴിയുമ്പോൾ ബ്രഹ്മാവ് ഉറങ്ങാൻ കിടക്കുമ്പോൾ എല്ലാം ഇല്ലാതെയാവും, അല്ലെ? ഈ ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാം ഭഗവാനിലേക്ക് ലയിക്കും. പക്ഷെ ബ്രഹ്മാവിന്റെ പുലർച്ചെ രാവിലെ ആകുമ്പോൾ എല്ലാം അതേപടി തിരിച്ചു വരികയും ചെയ്യും. പക്ഷെ ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പോൾ എല്ലാം ഭഗവാനിൽ വിലയം പ്രാപിക്കും. അതായത് തിരിച്ചു വരാത്ത വിധം വിലയം പ്രാപിക്കും. പിന്നെ വീണ്ടും ഒരു പുതിയ ബ്രഹ്മാണ്ടമായിട്ട് വരുമ്പോഴാണ് വീണ്ടും എല്ലാം ഡെവലപ്പ് ചെയ്ത് വരിക. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനാണ് ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നാണ് ഇവിടെ ഈ മട്ടുപ്പാവിലുള്ള സ്ത്രീകളൊക്കെയും പറയുന്നത്. എന്തെന്നാൽ അദ്ദേഹം പരമപുരുഷനാകുന്നു. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. വർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ 2 വിധത്തിലുള്ള പ്രളയമുണ്ട്. ഓരോ 43 കോടിയാണ്. ഓരോ 4,32,000 അല്ല, 43 കോടിയാണോ? 43 കോടി 20 ലക്ഷം തോന്നുന്നു, അല്ലെ? 43 കോടി 20 സൗരവർഷാന്ത്യത്തിലും 43 കോടി 20 ലക്ഷം. 430 കോടി 20 ലക്ഷം. 432 കോടി. മാതാജി 432 കോടിയാന്ന് തോന്നുന്നു, അല്ലെ? അതെ. സൗരവർഷ അന്ത്യത്തിലും ഒരു പ്രത്യേക പ്രപഞ്ചത്തിന്റെ അധീശനായ ബ്രഹ്മദേവൻ നിദ്രയിലാകുമ്പോൾ ഒരു ഉന്മൂലനം സംഭവിക്കുന്നു. ബ്രഹ്മദേവന്റെ ആയുസ് അവസാനിക്കുമ്പോൾ, അതായത് 100 ബ്രഹ്മവർഷം കഴിയുമ്പോൾ, നമ്മുടെ ഗണിതപ്രകാരം എത്രയോ സൗരവർഷങ്ങൾ കഴിയുമ്പോൾ മുഴുവൻ പ്രപഞ്ചത്തിന്റെയും സമ്പൂർണ്ണ നാശം സംഭവിക്കുന്നു. ഈ ഇരു കാലഘട്ടങ്ങളിലും മഹത്തത്വം എന്ന് വിശേഷിപ്പിക്കുന്ന ഭൗതിക ശക്തിയും ജീവതത്വം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തടസ്ഥ ശക്തിയും പരമപുരുഷന്റെ സ്വരൂപത്തിൽ വിലയം പ്രാപിക്കുന്നു. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2 പ്രളയമുണ്ട്. ഒന്ന് ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം അവസാനിക്കുമ്പോൾ, അതാണ് ആദ്യം പറഞ്ഞിരിക്കുന്ന 432 കോടി സൗരവർഷം. അതായത് നമ്മുടെ ഈ കലിയുഗത്തിലുള്ള വർഷത്തിന്റെ കണക്കൂട്ടിയിട്ടാണ് എല്ലാ വർഷവും കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ അതിന്റെ മൾട്ടിപ്പിൾസ് ആണ്. അതായത് കലിയുഗത്തിൽ 4,32,000 വർഷമാണ്. അതിന്റെ മൾട്ടിപ്പിൾസ് ആണ് എന്ത് ബാക്കിയുള്ള ഓരോ യുഗത്തിലെയും വർഷങ്ങൾ കണക്കൂട്ടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഈ 4 ചതുർയുഗങ്ങൾ മൾട്ടിപ്ലൈഡ് ബൈ 1000, അതാണ് ഒരു ബ്രഹ്മാവിന്റെ ഒരു പകലെന്ന് പറയുന്നത്. ഈ ഒരു പകല് കഴിയുമ്പോ എന്ത് സംഭവിക്കുന്നു? ബ്രഹ്മാവ് ഉറങ്ങാൻ കിടക്കുമ്പോ യോഗനിദ്ര എന്നാണ് പറയുന്നത്, നമ്മളെ പോലത്തെ ഉറക്കമല്ല. അപ്പൊ യോഗനിദ്രയിലാവുമ്പോ എല്ലാം ഭഗവാനിലേക്ക് വിലയം പ്രാപിക്കുന്നു. പക്ഷെ അത് ബ്രഹ്മാവ് ഉണർന്നെഴുന്നേൽക്കുമ്പോ, അതായത് ബ്രഹ്മാവിന്റെ പകൽ വരുമ്പോഴേക്കും എല്ലാം തിരിച്ച് അതേപടി വരുന്നു എന്നാണ് പറയുന്നത്. അത് ഒരു പ്രളയം, അത് നൈമിത്തിക പ്രളയം. കാരണം അതെന്താണ്? ടെമ്പററി ആയിട്ടുള്ള കുറച്ച് സമയത്തേക്കുള്ള പ്രളയമാണ്. പക്ഷെ ഒരു പ്രളയം വരുന്നത്, പിന്നെ ഒരു പ്രളയം വരുന്നത് എന്താണ്? എല്ലാം അങ്ങ് ഭഗവാനിലേക്ക് ലയിച്ചു ചേരും. അതായത് പറയുന്നത് ബ്രഹ്മലോകം അതുപോലെയുള്ള ഉപരിലോകങ്ങളൊന്നും ഈ നൈമിത്തിക പ്രളയത്തിൽ നശിച്ചു പോകുന്നില്ല. ഈ ഭൗതിക പ്രകൃതി, ഈ ഭൗതികമായിട്ടുള്ള ഭൂമിയൊക്കെയാണ് ഭഗവാനിലേക്ക് ലയിച്ചു ചേരുന്നതെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ഫുള്ള് പ്രളയം വരുമ്പോൾ, അതായത് ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പോൾ എല്ലാം ഈ ബ്രഹ്മാണ്ടത്തിലുള്ള സർവ്വതും ഭഗവാനിലേക്ക് തിരിച്ചു പോകുന്നു. അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഈ ഇരു കാലഘട്ടങ്ങളിലും മഹത്വത്വം എന്ന് വിശേഷിപ്പിക്കുന്ന ഭൗതിക ശക്തിയും ശിവതത്വം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തടസ്ഥ ശക്തിയും പരമപുരുഷന്റെ സ്വരൂപത്തിൽ വിലയം പ്രാപിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിന്റെ മറ്റൊരു സൃഷ്ടി ഉണ്ടാകുന്നതുവരെ ജീവാത്മാക്കൾ ഭഗവാന്റെ സ്വരൂപത്തിൽ നിദ്രയിലായി സ്ഥിതി ചെയ്യുന്നു. അപ്പോ നമുക്ക് അപ്പോഴും മോക്ഷം സംഭവിക്കുന്നില്ല. അതായത് നമ്മൾ എല്ലാവരും മോക്ഷത്തിന് യോഗ്യരല്ല, അല്ലെ? അതുകൊണ്ട് തന്നെ മോക്ഷം സംഭവിക്കുന്നില്ല. അത് എന്താ സംഭവിക്കുന്നത്? അവിടെ ഭഗവാനിൽ അങ്ങനെ വിലയം ചെയ്ത് അവിടെ സ്ഥിതി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനിയൊരു സൃഷ്ടി വരുമ്പോ ഏത് അവസ്ഥയിലാണോ നമ്മൾ പോയിട്ടുള്ളത് അതേ അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നു. ഭൗതിക ആവിഷ്കാരത്തിന്റെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഇത്തരത്തിലാകുന്നു. അപ്പോ നമ്മള് ഒരിക്കലും ഈ പ്രളയം സംഭവിക്കുമ്പോൾ എല്ലാം നശിച്ചു പോകും, എല്ലാം ഭഗവാനിലേക്ക് തിരിച്ചു പോവുമെങ്കിലും ആ പോകുന്നത് എന്തല്ല, പെർമനന്റ് ആയിട്ടുള്ള പോക്കല്ല. അടുത്ത ഒരു ബ്രഹ്മാണ്ടം വരുമ്പോ, അടുത്ത ഒരു സൃഷ്ടി വരുമ്പോ തിരിച്ച് അതേപടി നമുക്ക് ഇങ്ങോട്ട് വരേണ്ടി വരും. നമ്മൾ ഭഗവാനാൽ പ്രവർത്തനക്ഷമമാക്കപ്പെട്ട
ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനമാണ് ഭൗതിക സൃഷ്ടി സാധ്യമാക്കുന്നത്. അതായത് അത് ഭഗവാന്റെ സംരക്ഷണത്തിൽ കഴിയാന്നല്ല അതിന്റെ അർത്ഥം. നമ്മള് ഉറക്ക അവസ്ഥയിലാണ്, നമ്മൾക്ക് ആക്ടിവിറ്റീസ് ഇല്ല, നമ്മൾ ഇനാക്റ്റീവ് ആയിട്ട് ഭഗവാനില് ലയിച്ച് നമുക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഇല്ലാതെ, ഐഡന്റിറ്റി ഇല്ലാതെ നമ്മൾ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് തിരിച്ച് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഇവിടെ തിരിച്ചു വരണം. പക്ഷെ ഭഗവാൻ മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തില്ല? ഐഡന്റിറ്റി ഇല്ലാതെ ആവുന്നില്ല. നമ്മൾ ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽ ആയിട്ട് ഭഗവാന്റെ സേവനത്തില് മുഴുകുകയാണ് ചെയ്യുന്നത്. അത് വ്യത്യാസമുണ്ട് രണ്ടും തമ്മില്. ഭഗവാനാൽ പ്രവർത്തനക്ഷമമാക്കപ്പെട്ട ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനമാണ് ഭൗതിക സൃഷ്ടി സാധ്യമാക്കുന്നത്. ആകയാലാണ് ഭഗവാൻ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ആവിഷ്കാരത്തിന് മുമ്പ് തന്നെ നിലനിന്നിരുന്നതായി ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. സൃഷ്ടിക്ക് മുൻപ് ഭഗവാൻ വിഷ്ണു മാത്രമേ നിലനിന്നിരുന്നുള്ളൂ എന്നും ബ്രഹ്മാവോ ശിവനോ അല്ലെങ്കിൽ മറ്റു ദേവന്മാരോ ഇല്ലായിരുന്നു എന്നും ശ്രുതി മന്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. കാരണസാഗരത്തിൽ ശയിക്കുന്ന മഹാവിഷ്ണുവിനെയാണ് ഇവിടെ വിഷ്ണു എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അദ്ദേഹത്തിന്റെ ശ്വസനത്താലാണ് സർവ പ്രപഞ്ചങ്ങളും ബീജരൂപത്തിൽ ഉദ്ഭവിച്ച് ക്രമേണ ഓരോ പ്രപഞ്ചത്തിലും അസംഖ്യം ലോകങ്ങളോട് കൂടിയ ബൃഹത് രൂപങ്ങളായി വികസിക്കുന്നത്. ആൽവൃക്ഷത്തിന്റെ വിത്തുകൾ വളർന്ന് എണ്ണമറ്റ ആൽവൃക്ഷങ്ങളായി തീരുന്നത് പോലെ അതേ വിധത്തിൽ പ്രപഞ്ചത്തിന്റെ ബീജങ്ങൾ വളർന്ന് ബൃഹത്തായ വിന്യാസങ്ങൾ ആയിത്തീരുന്നു. ഇപ്പോ ഇവിടെ സൃഷ്ടിയെ കുറിച്ചാണ് പറയുന്നത്. എന്താ ഇവിടെ പറയുന്നത്? ഭഗവാനാൽ പ്രവർത്തനക്ഷമമാക്കപ്പെട്ട ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനമാണ് ഭൗതിക സൃഷ്ടി സാധ്യമാക്കുന്നത്. നമ്മള് ഒരു ടോർച്ച് അല്ലെങ്കിൽ മൊബൈൽ ഒക്കെ ചാർജ് ചെയ്യുന്നത് പോലെ അല്ലെ, ഭഗവാൻ ചാർജ് ചെയ്യാണ്. ഭഗവാനാൽ പ്രവർത്തനക്ഷമമാക്കപ്പെടുകയാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനം അല്ലെ. ഈ ഭൗതിക പ്രകൃതിയുടെ ആദ്യം ഒരു ബ്രഹ്മാണ്ടം ഉണ്ടാക്കുന്നു, അതിലൊരു ഭൗതിക പ്രകൃതി അതിനെ പ്രവർത്തനക്ഷമമാക്കുന്നു ഭഗവാൻ. അപ്പൊ ആ ഒരു ഇതിനു മുമ്പ് ആരേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്ന ഭഗവാൻ വിഷ്ണു എന്ന് പറയുന്നത് കാരണോദകശായി വിഷ്ണുവാണ്. കാരണം കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപത്തിൽ നിന്നാണ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോ ആ ബ്രഹ്മാണ്ടങ്ങൾക്കുള്ളിലാണ് ആരുള്ളത്? ഗർഭോദകശായി വിഷ്ണു ഉള്ളത്. ആ ഗർഭോദകശായി വിഷ്ണു പ്രപഞ്ചങ്ങൾ സൃഷ്ടിച്ച് അതിനകത്തുള്ള ഓരോ ക്രിയേഷന്റെ ഉള്ളിലുമാണ് ആരുള്ളത്? ക്ഷീരോദകശായി വിഷ്ണു ഉള്ളത്. അപ്പൊ ഈ ബ്രഹ്മാണ്ടം വരുന്നതിന് മുമ്പ് ആര് മാത്രമേ ഉള്ളൂ? കാരണോദകശായി വിഷ്ണു മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. താഴെ വർണ്ണിക്കും പ്രകാരം ബ്രഹ്മസംഹിതയിൽ സൂചിപ്പിച്ചിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണ അംശമാണ് മഹാവിഷ്ണു. മഹാവിഷ്ണു ആരുടെ പൂർണ്ണാംശമാണോ ആ ആദിപുരുഷനായ ഭഗവാൻ ഗോവിന്ദനെ ഞാൻ ആദരപൂർവ്വം പ്രണമിക്കുന്നു. അപ്പോ ഇത് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഭഗവാൻ വിഷ്ണു ആരുടെ പൂർണ്ണാംശമാണോ, അതായത് ശ്രീകൃഷ്ണന്റെ പൂർണ്ണ അംശമാണ് വിഷ്ണു എന്നാണ് ഇവിടെ പറയുന്നത്. ആ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആദരപൂർവ്വം പ്രണമിക്കുന്നു. ഇത് ബ്രഹ്മാവ് പറഞ്ഞിട്ടുള്ളതാണ്. മഹാവിഷ്ണുവിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ രോമകൂപങ്ങളിൽ നിന്നും പ്രപഞ്ചങ്ങൾ ഉദ്ഭവിച്ച ശേഷം ഓരോ പ്രപഞ്ചങ്ങളുടെയും അധിപന്മാരായ എല്ലാ ബ്രഹ്മദേവന്മാരുടെയും ആയുസ് അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസവേളയുടെ കാലഘട്ടം മാത്രമാകുന്നു. അപ്പോ ഭഗവാൻ ഒന്ന് ശ്വാസം ഇൻടേക്ക് ചെയ്ത് എക്സെയിൽ ചെയ്യുക അല്ലെ, അത്ര സമയം മാത്രമേ ആർക്ക് ആയുസുള്ളൂ? ബ്രഹ്മാവിന് ആയുസുള്ളൂ. അപ്പോ നമ്മൾക്കൊക്കെ നമ്മൾ ഒരുപാട് ആയുസുണ്ടെന്ന് വെറുതെ വിശ്വസിക്കുകയാണ് അല്ലെ. ഏതുപോലെ ഈ ഈയാൻ പാറ്റയില്ലേ, നമ്മള് വെളിച്ചം കാണുമ്പോ, ലൈറ്റ് കാണുമ്പോ വരുന്ന ഈയാൻ പാറ്റയുടെ അത്ര പോലും ആയുസ് ഭഗവാന്റെ മുന്നിൽ നമുക്കില്ല. അപ്രകാരം ഗോവിന്ദൻ അഥവാ ശ്രീകൃഷ്ണ ഭഗവാൻ മഹാവിഷ്ണുവിനും ഹേതുവാകുന്നു. ഈ വേദസത്യത്തെ കുറിച്ച് വർത്തമാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ത്രീജനങ്ങൾ അവ ആധികാരിക കേന്ദ്രങ്ങളിൽ നിന്നും ശ്രവിച്ചിട്ടുള്ളതായിരിക്കണം. അതീന്ദ്രിയ ശ്രദ്ധാവിഷയങ്ങളെ അസന്ദിഗ്ധമായി മനസ്സിലാക്കാനുള്ള ഏക മാർഗം ആധികാരിക കേന്ദ്രത്തിൽ നിന്ന് ശ്രവിക്കുക എന്നതാണ്. ഇതര മാർഗം ഒന്നുമില്ല. അപ്പോ ഇത്രമാത്രം ഡെപ്തിലാണ് ആര് സംസാരിക്കുന്നത്? അവിടെ മട്ടുപ്പാവിലിരിക്കുന്ന സ്ത്രീകൾ സംസാരിക്കുന്ന കാര്യമാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അവർ ഇത്രയും ഡെപ്ത് ആയിട്ടാണ് അവർ പഠിക്കുന്നത്. അപ്പോ അവർ സംസാരിക്കുന്നത്. അപ്പൊ അവരെങ്ങനെ സംസാരിക്കണമെങ്കിൽ അത് എങ്ങനെയാണ് അവർക്ക് അറിയുന്നത്? അവർ ആധികാരിക കേന്ദ്രങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ടാവണം. അപ്പോ ഭഗവാനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ആരിൽ നിന്നോ കേട്ടറിഞ്ഞിട്ടാണ് അവരത് മനസ്സിലാക്കി അവിടെ സംസാരിക്കുന്നത്. അപ്പോ ഇതല്ലാതെ വേറെ വഴിയില്ല എന്നാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരിൽ നിന്ന് നമ്മൾ കേൾക്കാം, വേറെ മാർഗങ്ങളൊന്നുമില്ല. ബ്രഹ്മദേവന്റെ ശതവർഷാന്ത്യത്തിൽ മഹാവിഷ്ണുവിന്റെ സ്വരൂപത്തിൽ ജീവാത്മാക്കളുടെ വിലയം താനേ സംഭവിക്കുന്നു. എന്നാൽ വ്യക്തിഗത ജീവാത്മാവിന് തന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നു എന്നത് അർത്ഥമാക്കുന്നില്ല. വ്യക്തിത്വമുണ്ട്. ഭഗവാന്റെ പരമേച്ഛയാൽ പുനർസൃഷ്ടി സംഭവിക്കുമ്പോൾ നിദ്രയിലാണ്ട നിഷ്ക്രിയരായ സർവമാന ജീവസത്തകളും
അവരവരുടെ പൂർവ്വകാല വ്യത്യസ്ത ജീവിതാവസ്ഥകളുടെ തുടർച്ചയായി അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ വേണ്ടി വീണ്ടും സ്വതന്ത്രരാക്കപ്പെടുന്നു. ഇതിനെ സുപ്തോധിത നയം അഥവാ നിദ്രയിൽ നിന്നും ഉണർന്ന് വീണ്ടും അവന്റേതായ തുടർ കർത്തവ്യങ്ങളിൽ വ്യാപൃതനാവുക എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോ വ്യക്തമായിട്ട് ശ്രീല പ്രഭുപാദർ ഇവിടെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഈ പ്രളയം സംഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയാൽ, അതായത് നമ്മളൊക്കെ ഒരു ഉറക്ക അവസ്ഥയിൽ നമ്മൾ ഉറങ്ങിയിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നമ്മള് ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല അല്ലെ, ഒന്നും ഓർക്കുന്ന പോലും ഇല്ല. നമ്മള് ഡെഡ് ആയ പോലെയാണ് ഉറങ്ങുന്നത് അല്ലെ, ഒന്നും ഒരു മെമ്മറിയും നമുക്ക് ആ സമയത്തില്ല. അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഈ പ്രളയം സംഭവിക്കുമ്പോൾ നമ്മളൊക്കെ ഭഗവാനിൽ വിലയം പ്രാപിക്കുന്നു എന്ന് പറയുമ്പോൾ ഉള്ള അവസ്ഥ. നമ്മൾ ആരും ഇല്ലാതെ ആവുന്നില്ല. നമ്മള് പുനഃസൃഷ്ടി വരുമ്പോൾ അതേപടി എന്താണോ ആ പൂർവമായിട്ട്, അതായത് ആ പ്രളയം നടക്കുന്നതിന് മുമ്പേ ഉള്ള ആ സിറ്റുവേഷൻ എന്താണോ അതേ സിറ്റുവേഷനിലേക്ക് നമ്മൾ തിരിച്ചു വരും എന്നാണ് പറയുന്നത്. അതിന് പറയുന്ന പേര് സുപ്തോധിത നയം എന്നാണ്. ചോദിച്ചോട്ടെ, 30-ാമത്തെ വയസ്സിലാണ് ഒരാള് ഇതേമാതിരി പ്രളയത്തിൽ പോകുന്നെങ്കിൽ പുനഃസൃഷ്ടിയിൽ വരുമ്പോൾ 30-ാമത്തെ വയസ്സ് മുതലാണോ തുടങ്ങുക? അല്ലെങ്കിൽ അല്ല, അഥവാ നിദ്രയിൽ നിന്നും ഉണർന്ന് വീണ്ടും അവന്റേതായ തുടർ കർത്തവ്യങ്ങളിൽ വ്യാപൃതനാവുക എന്ന് വിശേഷിപ്പിക്കുന്നു. താൻ ആരെന്നും തന്റെ കർത്തവ്യം എന്തെന്നും അങ്ങനെ ഒരുവൻ ഉണർന്നിരിക്കുന്ന അവസ്ഥയിലുള്ളതൊക്കെയും അവനവനെ തന്നെ രാത്രിയിൽ നിദ്രയിലായിരിക്കുമ്പോൾ അവൻ വിസ്മരിക്കുന്നു. എന്നാൽ സുഷുപ്തിയിൽ നിന്നും ഉണർന്ന ഉടൻ തന്നെ തനിക്ക് ചെയ്യേണ്ടതൊക്കെയും അവൻ ഓർമ്മിക്കുകയും അങ്ങനെ അവന്റേതായ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളിൽ അവൻ വ്യാപരിക്കുകയും ചെയ്യുന്നു. പ്രളയ കാലഘട്ടത്തിൽ ജീവസത്തകളും മഹാവിഷ്ണുവിന്റെ ശരീരത്തിൽ വിലയിച്ച് നിലകൊള്ളുകയും പുനർസൃഷ്ടി സംഭവിക്കുന്നയുടൻ അവരുടേതായ അപൂർണമായ കർമ്മങ്ങൾ ആരംഭിക്കാനായി അവർ ഉത്ഥാനം ചെയ്യുകയും ചെയ്യുന്നു. ഈ വസ്തുത ഭഗവത്ഗീതയിലും 8:18 മുതൽ 20 വരെ ശ്ലോകങ്ങളിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് അടുത്ത ദിവസം എടുക്കാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ എങ്ങനെയാണോ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാൽ നമ്മൾ ആക്ടിവിറ്റീസിലേക്ക് കടക്കുന്നത്, ഉറങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എല്ലാം മറന്നു പോകും അല്ലെ. നമുക്ക് എന്താണ് രാവിലെ എണീക്കേണ്ടത് ഒന്നും നമുക്ക് അറിയില്ല. നമ്മൾ ഉറങ്ങിയ സമയം മുതൽ ഉണരുന്നവരെ എന്ത് സംഭവിക്കുന്നു എന്ന് പോലും നമുക്ക് അറിയില്ല. അതുപോലെയാണ് പ്രളയ കാലഘട്ടത്തിൽ നമുക്ക് വരിക. അപ്പൊ മാതാജി ചോദിച്ചതുപോലെ ഒരു മിഡിൽ ഏജിൽ നമ്മൾ തിരിച്ചങ്ങനെ വരികയല്ല ചെയ്യുക. ആ സമയത്ത് എല്ലാം നശിച്ചു പോകും അല്ലെ. എല്ലാം ഡിസ്ട്രക്ഷൻ ആണ് സംഭവിക്കുന്നത്. കംപ്ലീറ്റ് ഡിസ്ട്രക്ഷൻ എന്നാണ് പറയുന്നത്. പ്രളയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കംപ്ലീറ്റ് ഡിസ്ട്രക്ഷൻ ആണ്. അപ്പൊ തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഏത് അവസ്ഥയിൽ, ഇപ്പൊ ആ 30 വയസ്സ് വരെയുള്ള കാലഘട്ടത്തില് നമ്മുടെ ചിന്തകളും നമ്മുടെ ആഗ്രഹങ്ങള് നമ്മുടെ വിചാരങ്ങള് ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ ആ ആഗ്രഹങ്ങളോടുകൂടി അല്ലെങ്കിൽ ആ വിചാരങ്ങൾ ആ സിറ്റുവേഷൻസോടുകൂടി നമ്മള് വീണ്ടും ഇപ്പൊ ഒരു 30 വയസ്സുള്ള ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനിക്കുമ്പോൾ 30 വയസ്സിലല്ലല്ലോ ജനിക്കുക, അയാളൊരു കുട്ടിയായിട്ട് തന്നെയാണ് ജനിക്കുക അല്ലെ. അപ്പൊ ആ സമയത്ത് മുതൽ അയാളുടെ കർമ്മങ്ങളുടെ അനുസരിച്ചുള്ള ഒരു ലൈഫ് ആയിരിക്കും അയാൾക്ക് കിട്ടുക. അതുപോലെ ഈ ഒരു പുനഃസൃഷ്ടി വരുമ്പോ നമ്മുടെ ആ പഴയ നിർത്തി വെച്ചോടത്തുനിന്ന് ഇങ്ങോട്ടാണ് നമുക്ക് കിട്ടുക. പക്ഷെ ആ ശരീരത്തിന്റെ ഏജ് ഒരിക്കലും ആ പോയ ഏജിന്ന് വരാ. അപ്പൊ നമ്മൾ ആ അവസ്ഥ, നമ്മുടെ മാനസികാവസ്ഥ, നമ്മുടെ ചിന്താഗതി, നമ്മുടെ കർമ്മങ്ങള് അതൊക്കെ അനുസരിച്ച് ഒരു കുടുംബത്തിലായിരിക്കും അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസിലായിരിക്കും നമ്മൾ വരാം. അങ്ങനെയാണ് അത് വരുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേക്ഷ കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि हरि बोल. हरे कृष्णा. सर्वं श्री हरे कृष्ण. कृष्ण माताजी, हरे कृष्ण, हरे कृष्ण.